സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഈ മാങ്ങ നിങ്ങളൊന്ന് കഴിച്ചിരിക്കണം. ഏകദേശം 12 വർഷം മുമ്പേ ആണ് ഞാൻ ഈ മാങ്ങയുടെ രുചി അറിയുന്നത്. എൻ്റെ സുഹൃത്തായ ജിനു മലപ്പുറത്ത് നിന്നും വരുമ്പോൾ ബാംഗ്ലൂരിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതായിരുന്നു ഇത്. ഈ മാവിൻ്റെ പേരാണ് ഒളോർ മാവ്. അതായത് കാലിക്കറ്റ് സൈഡിലൊക്കെയാണ് കൂടുതലായിട്ടും ഈ മാവ് കണ്ടുവരുന്നത്. ഈ മാങ്ങ കഴിച്ചതിന് ശേഷം ഏകദേശം 5 വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ പ്ലാന്റ് അന്വേഷിച്ചിട്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മാഷാ അല്ലാ എൻ്റെ വീട്ടിൽ കായൊക്കെ പിടിച്ചു. ഇനി പഴുത്തിട്ട് ഇത് കഴിച്ച് നോക്കണം. 12 വർഷത്തെ രുചി ഇതുവരേക്കും എനിക്ക് എൻ്റെ നാവിൻ്റെ തുമ്പിൽ നിന്നും പോയിട്ടില്ല. ഇൻഷാ അല്ലാ ഇത് കഴിക്കുമ്പോൾ ഞാൻ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം.